ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഭക്തിശാസ്ത്രി എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. राम माता जी हरे कृष्णा कृष्ण। माता जी हरे कृष्णा। प्रणाम माता जी हरे कृष्णा। പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. कृष्णा ഇന്ന് നമ്മള് हरे कृष्णा। 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. 4-ാമത്തെ അധ്യായത്തിന്റെ പേരാണ് അതീന്ദ്രിയ ജ്ഞാനം. എന്ന അധ്യായത്തില് 23 ശ്ലോകങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ കൊടുത്തിരിക്കുന്നത് 3 തരത്തിലുള്ള കർമ്മികളുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് കർമ്മികൾ, ഒന്ന് വികർമ്മി, ഒന്ന് അകർമ്മി. ആകർമ്മി അല്ല അകർമ്മി. ആകർമ്മി അല്ല അകർമ്മി. വികർമ്മികൾ വേദങ്ങളെ പിന്തുടരുന്നില്ല. വേദങ്ങളിൽ ഉള്ള കാര്യങ്ങളെ പിന്തുടരാതെ അവർക്ക് ഇഷ്ടമുള്ള ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാനുള്ള സാധ്യതയുള്ള ഗുരുക്കന്മാരെ ഒന്നും മാനിക്കാതെ ജീവിതത്തിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്തെന്ന് മറക്കുന്നവരാണ് വികർമ്മികൾ. കർമ്മികളോ വേദങ്ങളെ പിന്തുടരും. സ്വർഗലോകത്തിന് വേണ്ടി, അതായത് അഭിലാഷം ആഗ്രഹങ്ങൾക്ക് വേണ്ടി യജ്ഞം ചെയ്യുക. സ്വർഗലോകം കഴിഞ്ഞ് ക്രമേണ വീണ്ടും അവിടുത്തെ പുണ്യമൊക്കെ തീർന്നു കഴിയുമ്പോൾ വീണ്ടും എവിടേക്ക് പതിക്കും? മർത്യലോകത്തിലേക്ക്, ഭൗതികതയിലേക്ക് തന്നെ മടങ്ങി വരും. അകർമ്മി എന്താണ് പറയുന്നത്? ഭക്തി സേവനത്തിന്റെ തലത്തിലെത്തുന്നു. ഫലവത്തായ പ്രവർത്തനം നടത്തുകയും പുനർജന്മം ഇല്ലാതെ ഇരിക്കുകയും ഭഗവത് സേവനത്തില് നിത്യനിരതരായിട്ട് അതീന്ദ്രിയ തലത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നവരാണ് അകർമ്മികൾ. ഹരേ കൃഷ്ണ. നമ്മള് 24-ാമത്തെ ശ്ലോകമാണ് വേണ്ടത്. എടുത്തില്ലേ? 26 26 എടുത്തു. 27 27 അല്ലേ? ഹരേ കൃഷ്ണ. 25 തുടങ്ങി 33 വരെയുള്ളത് അതീന്ദ്രിയ അറിവിലേക്ക് നയിക്കുന്ന ത്യാഗങ്ങളെ കുറിച്ചാണ്.
എല്ലാത്തരം വൈദിക യജ്ഞങ്ങളുടെയും ഫലം അതീന്ദ്രിയമായിട്ടുള്ള അറിവ്, ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള അതീന്ദ്രിയ അറിവാണ്. ഇത് ജ്ഞാനത്തിലേക്കും ആത്യന്തികമായ ശുദ്ധമായ ഭക്തി സേവനത്തിലേക്കും നയിക്കുന്നു. സത്വഗുണത്തിനേക്കാളും ഉപരിയാണ് ശുദ്ധ സത്വഗുണം. അങ്ങനെ ശുദ്ധമായ ഭക്തി സേവനത്തിലേക്കും നയിക്കുന്നു. നമോ ഭഗവതേ വാസുദേവായ. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തവ തഥാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച യദയാ സംശിതവ്രത. 28 മാതാജി, 27 എടുത്തിട്ടില്ലല്ലോ. 27 എടുത്തിട്ടില്ലേ? ഓക്കെ. ഇല്ല 27 എടുത്തില്ല. 27. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവാണിന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാത്മ ജുഹതി ജ്ഞാനദീപിതേ. അപരേ അപരന്മാർ, സർവാണി സർവങ്ങളായ, ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമാകുന്ന മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ആത്മസാക്ഷാത്കാരം നേടുന്നതിന്, അതാണ് പറഞ്ഞത്, അതീന്ദ്രിയമായ ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും പ്രാണവായുവിനെ നിയന്ത്രിച്ചുകൊണ്ട് നിയന്ത്രിതമാകുന്ന മനസ്സായ അഗ്നിയിൽ ഹോമിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പതഞ്ജലിയുടെ യോഗ പദ്ധതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പതഞ്ജല യോഗസൂത്രത്തിൽ ആത്മാവിനെ പ്രത്യേകാത്മ പരാഗാത്മ എന്ന 2 വിധത്തിൽ പറയുന്നുണ്ട്. ഇന്ദ്രിയ സുഖാകൃഷ്ടനായിരിക്കുമ്പോൾ ആത്മാവ് പരാഗാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. എന്നാൽ അതേ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെ പ്രത്യാഘാത ആത്മാവ് എന്നറിയപ്പെടുന്നു. പരാഗാത്മാവിനെ പ്രത്യേകാത്മാവ് ആയിട്ട് മാറ്റണം. ശരീരത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന 10 വിധ വായുക്കളുടെ പ്രവർത്തനങ്ങൾക്ക് വിധേയനാണ് ആത്മാവ്. ആ പ്രവർത്തനങ്ങൾ ശ്വസന വിധാനത്തിലൂടെ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. നമ്മൾ ശ്വസനത്തെ നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ്. അത് പതഞ്ജലിയുടെ യോഗസൂത്രയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ പ്രവർത്തനങ്ങൾ ശ്വസന വിധാനത്തിലൂടെ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. ആത്മാവിൻ്റെ ഭൗതികാസക്തികളെ ശുദ്ധീകരിക്കാൻ ഉതകത്തക്ക വിധത്തിൽ ശരീരവായുക്കളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അനുകൂലമാക്കിക്കൊണ്ട്, ഇപ്പൊ ഇന്ദ്രിയങ്ങളെല്ലാം അതാത് വിഷയങ്ങളെ പ്രവർത്തിക്കുക. കണ്ണ് കാണുന്നതിൽ, ഇന്നലെ ഞാൻ എടുത്തതാണ് ഈ ശ്ലോകം. കണ്ണ് കാണുന്നതിൽ, ചെവി കേൾക്കുന്നതിൽ, മൂക്ക് മണക്കലിൽ, നാവ് ആസ്വാദനത്തിൽ, കൈ സ്പർശനത്തിൽ, അങ്ങനെ ഓരോന്നും ബാഹ്യ വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതെല്ലാം പ്രാണവായുവിൻ്റെ പ്രവർത്തനങ്ങളാണെന്ന് പറയപ്പെടുന്നു. അപാനവായു താഴോട്ട് പോകുന്നു, വ്യാനവായു വികാസ സങ്കോചങ്ങൾ ഉണ്ടാക്കുന്നു, സമാനൻ സമനില പാലിക്കുന്നു, ഉദാനൻ മേലോട്ട് പോകുന്നു. മൂക്കിലൂടെയൊക്കെ ശ്വാസം എടുത്തിട്ട് അതിനെ പിടിച്ചു നിർത്തുന്നു, കുംഭകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ യോഗയിൽ അതൊക്കെ ഉള്ളതാണ്. കുറച്ച് നേരം വായുവിനെ നമ്മുടെ ഉള്ളിൽ തന്നെ അടക്കി നിർത്തി അതിന് ശേഷം ഒരു മൂക്കിൻ്റെ 2 ദ്വാരങ്ങളിലൂടെ ഓരോന്ന് അടച്ചു പിടിച്ച് അങ്ങനെയൊക്കെ വിടുന്നതിനാണ്. സമാനൻ സമനില പാലിക്കുന്നു, ഉദാനൻ മേലോട്ട് പോവുകയും ചെയ്യുന്നു. ഇവയെല്ലാം ആത്മസാക്ഷാത്കാരത്തിന് ഉപയോഗപ്പെടുത്താം. വായു നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെയും എന്താക്കി മാറ്റാം? സമനിലയിൽ നിർത്താൻ സാധിക്കും കുറെ നേരം. ഹരേ കൃഷ്ണ. പ്രാണായാമമൊക്കെ ചെയ്യണതൊക്കെ നമ്മുടെ മനസ്സിന് ടെൻഷൻ കുറയ്ക്കാനും ഒക്കെ പ്രാണായാമം ഒക്കെ ചെയ്യും അല്ലെ. പലതരത്തിലുള്ള പ്രാണായാമങ്ങളുണ്ട് യോഗയിൽ. ശ്ലോകം 28. ദ്രവ്യയജ്ഞ തപോയജ്ഞ യോഗയജ്ഞ തപസ്തദാപരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച യദയാ സംശിതവ്രത. ഇതൊക്കെയാണ്. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കുള്ള വേദ അധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു.
ഭാവാർത്ഥം, അതായത് സ്വയം പ്രതിജ്ഞാബദ്ധരായി നമ്മൾ ഇന്നത് ചെയ്യും, മനസ്സിനെ അടക്കി നിർത്തിക്കൊണ്ട് നമ്മൾ ഇന്ന മാതിരിയെ ജീവിക്കുള്ളൂ, അങ്ങനെയുള്ളൊരു പ്രതിജ്ഞാബദ്ധരായിട്ട് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാവുന്നു. മറ്റു ചില കഠിനമായ തപശ്ചര്യകളൊക്കെ അനുഷ്ഠിച്ച് അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദ അധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. ഇന്നലെ പറഞ്ഞല്ലേ നമ്മൾ 8 പടികൾ 9 പടികൾ എന്നൊക്കെ പറഞ്ഞത് യോഗയുടെ പടികൾ. ഭാവാർത്ഥം, ഈ യജ്ഞങ്ങൾ പല വിധത്തിലാണ്. വിവിധ ദാനകർമ്മങ്ങൾക്കായി കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കുന്നവരുണ്ട്. ഭാരതത്തിൽ ധനികരായ വ്യവസായികളും രാജാക്കന്മാരും ധർമ്മശാല, അന്നക്ഷേത്രം, അതിഥിശാല, അനാഥാലയം, വിദ്യാപീഠം മുതലായ ധർമ്മസ്ഥാപനങ്ങളെ പലരും നടത്തിപ്പോരുന്നുണ്ട്. ആശുപത്രികളും വൃദ്ധമന്ദിരങ്ങളും ദരിദ്രർക്ക് സൗജന്യമായി ചികിത്സ നൽകുന്നു. വിദ്യാഭ്യാസം, ആഹാരം തുടങ്ങിയ നൽകുന്നതിനുള്ള ഇത്തരത്തിലുള്ള ധർമ്മസ്ഥാപനങ്ങളും മറ്റു രാജ്യങ്ങളിലുമുണ്ട്. ഈ പ്രവർത്തനങ്ങളെയെല്ലാം ദ്രവ്യമയ യജ്ഞം എന്ന് പറയുന്നു. ദ്രവ്യം, അതിനൊക്കെ പൈസ വേണം. അപ്പൊ ദ്രവ്യം ഉപയോഗിച്ച് സാമ്പത്തിക സ്രോതസ്സുള്ളവര് അങ്ങനെയുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നു. ചിലർ ജീവിത ഉത്കർഷത്തിനോ പ്രപഞ്ചത്തിൽ തന്നെയുള്ള ഉപരിലോകങ്ങൾ നേടാനോ, സ്വർഗലോകം അതൊക്കെ നേടാനായിട്ട്, ധ്രുവലോകം, സ്വർഗലോകം അതൊക്കെ നേടാൻ ചാന്ദ്രായണം, ചാതുർമാസ്യം തുടങ്ങിയ വ്രതങ്ങൾ സ്വമേധയാ കൈക്കൊള്ളുന്നു. പല പലതരത്തിലുള്ള വ്രതങ്ങൾ കൈക്കൊണ്ട് ഇങ്ങനെ നടക്കും. ഈ പ്രക്രിയകൾക്ക് ചില കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇന്ന സാധനങ്ങൾ വർജിക്കും, ചാതുർമാസ്യ വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓരോ മാസത്തിലും പ്രത്യേക ആഹാര പദാർത്ഥങ്ങളൊന്നും കഴിക്കില്ല എന്നൊക്കെ അവര് പ്രതിജ്ഞ എടുക്കും. അങ്ങനെ ചാതുർമാസ്യ വ്രതമെടുക്കുന്ന ആൾ കൊല്ലത്തിൽ 4 മാസം, ജൂലൈ മുതൽ ഒക്ടോബർ വരെ ക്ഷൗരം ചെയ്യാൻ പാടില്ല. അവർ ക്ഷേവൊന്നും ചെയ്യില്ല. ചില പ്രത്യേക ആഹാരങ്ങൾ ഭക്ഷിക്കുവാനോ ദിവസത്തിൽ 1-ലേറെ തവണ ആഹാരം കഴിക്കുവാനോ വീടിന് പുറത്തിറങ്ങുവാനോ പാടില്ല. അങ്ങനെ ചാതുർമാസ്യ വ്രതം എടുക്കും. ഇങ്ങനെ ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് തപോമയ യജ്ഞം. തപസ്, ഒരു തപസ്സിലാണ് അവര് ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോവാം. വേറെ ചിലരുടെ പാതഞ്ജല യോഗ പദ്ധതി പോലെ സ്വയം നിരപേക്ഷതയിൽ ലയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള യോഗനിഷ്ഠയിലോ പ്രത്യേക സിദ്ധികൾക്കായുള്ള അണിമ, ഗരിമ, ലഘിമ അങ്ങനെയുള്ള സിദ്ധികൾ കിട്ടാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് ശരീരത്തെ അതിലേക്ക് പ്രാണനെ, വായുവിനെ നിയന്ത്രിച്ചുകൊണ്ട് യോഗ, ഹഠയോഗം, അഷ്ടാംഗയോഗം എന്നിവയോ ഇതിലൊക്കെ ഏർപ്പെടുന്നു. ചിലരാണെങ്കിൽ തീർത്ഥയാത്രകൾ നടത്തുന്നു. വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകും. അവർ തിരിച്ചു വരുമെന്ന് പോലും ഉറപ്പില്ലാതെ അവരിങ്ങനെ തീർത്ഥയാത്ര നടത്തുന്നു. ഭൗതിക ലോകത്തെ പൂർണ്ണത നേടാൻ ചെയ്യുന്നവയെല്ലാം യോഗയജ്ഞങ്ങളാണ്. ഇതൊക്കെയാണ് വിവിധ തരത്തിലുള്ള യോഗയജ്ഞങ്ങൾ. വൈദ്യസാഹിത്യം, വിശേഷിച്ച ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, സാഖ്യദർശനം എന്നിവ വായിച്ച് പഠിക്കുന്നവരായിട്ട് ഇനിയും ചിലരുണ്ട്. ചിലര് എല്ലാ വേദപുസ്തകങ്ങളും വായിച്ച് അതിലെ അറിവ് നേടി ജ്ഞാനത്തില് മുന്നേറിക്കൊണ്ടിരിക്കും. ജീവിതോത്കർഷ സിദ്ധിക്ക് വേണ്ടിയിട്ടാണ് വിശ്വാസപൂർവ്വം ഈ വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ് ഈ യോഗികളെല്ലാം. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കൃഷ്ണാവബോധം. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായതാണ് കൃഷ്ണാവബോധം. മുൻപറഞ്ഞ യജ്ഞങ്ങൾ കൊണ്ട് സിദ്ധിക്കാവതല്ലാത്ത ഈ അവസ്ഥ കൃഷ്ണന്റെയോ കൃഷ്ണഭക്തന്റെയോ കാരുണ്യം കൊണ്ട് മാത്രമേ ലഭിക്കൂ. അതിനൊരു പ്രത്യേക അനുഗ്രഹം തന്നെ വേണം കൃഷ്ണാബോധത്തിലേക്ക് എത്തി അതൊരു യജ്ഞമായിട്ട് എടുക്കാനായിട്ട്. കൃഷ്ണഭക്തന്റെയോ കാരുണ്യം കൊണ്ട് മാത്രമേ ലഭിക്കൂ. അതുകൊണ്ട് കൃഷ്ണാബോധമാണ് ഏറ്റവും ദിവ്യമായത്. ശ്ലോകം 29. അപാനേ ജുഹതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതി രുദ്ധ്വാ പ്രാണായാമ പരായണ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധം ചെയ്ത് സമാധിയിൽ വർത്തിക്കാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. സമാധിയിൽ ഇങ്ങനെ ഇരുന്ന് അവര് ശ്വാസത്തെ ഉള്ളിൽ നിയന്ത്രിച്ച്, ചിലര് വെള്ളത്തിനടിയിൽ സമാധി ഇരിക്കും. ശ്വാസത്തെ ഫുള്ളായിട്ട് അമർത്തി പിടിച്ചുകൊണ്ട് വെള്ളത്തിനടിയിൽ പോലും
സമാധിയിരിക്കും. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാന സമാധിസ്ഥരാകുന്നു. അവർ നിന്നിരിപ്പിൽ ആ സമയത്തിനനുസരിച്ച് പ്രാണവരെ ത്യജിക്കാൻ വായുവിനെ മുകളിലേക്ക് ഉയർത്തി നെറുകയിലൂടെ പുറത്തേക്ക് വിടാനുള്ള കഴിവ് വരെ അവർ ആർജിക്കുന്നു. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തിയ അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. ആഹാരം കഴിക്കില്ല, ഒന്നും കഴിക്കില്ല, ഉണങ്ങിയ ഇലകള്, വെള്ളം, ആദ്യം വെള്ളം മാത്രം കുടിക്കും, പിന്നെ വെള്ളം പോലും ഉപേക്ഷിച്ച് അവസാനം അവര് ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ശ്വാസം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുത്തുന്നു. അപ്പൊ ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിനായുള്ള യോഗ പ്രക്രിയയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രാണായാമം എന്ന് അറിയപ്പെടുന്നു. അനുലോമ വിലോമ അങ്ങനെയൊക്കെ കുറേ പ്രാണായാമങ്ങളുണ്ട്. ആത്മസാക്ഷാത്കാര പുരോഗതിക്ക് വേണ്ടിയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയും നിർദ്ദേശിക്കപ്പെട്ടതാണ് ഈ പ്രക്രിയകളെല്ലാം. ശരീരത്തിനുള്ള വായു നിയന്ത്രിച്ച് അപാനവായു താഴോട്ട് പോകുന്നതും പ്രാണവായു മേലോട്ട് ഉയരുന്നതുമാണ് പ്രാണായാമ യോഗി ദിശകളിൽ ശ്വാസത്തെ സഞ്ചരിപ്പിക്കുന്നു. ചില സമയത്ത് നമ്മൾ കാണാം ചിലർ മരിച്ചു കിടക്കുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ തുറന്ന് പിടിച്ചുകൊണ്ട് കിടക്കണത്. അപ്പോൾ ഇതിലായിരിക്കും ആ അവസാന ശ്വാസം പോയത് കണ്ണിലൂടെ ആയിരിക്കും. ചിലർ ചെവിയിലൂടെ പോകും, ചിലവർ ശിരസിലൂടെ പോകും. അതൊക്കെ ഏറ്റവും പുണ്യമാണ് ശിരസിലൂടെ പോണത്. പിന്നെ വായ തുറന്ന് പിടിച്ചുകൊണ്ട് കിടക്കണ കാണാം, അപ്പോൾ വായിലൂടെ ആയിരിക്കും. ചിലവർ ആ സമയത്ത് മലം വല്ലാണ്ട് പോകും, മരിച്ചിട്ടും ഇങ്ങനെ മലം പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഏറ്റവും താഴ്ന്ന നിലയിലാണ് അവരുടെ മരണം സംഭവിച്ചത്. അതായത് മലദ്വാരത്തിലൂടെയാണ് ശ്വാസം പോയത്. അപ്പം അതൊക്കെ നമുക്ക് ഓരോ മരണ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴൊക്കെ അറിയാൻ പറ്റും. അങ്ങനെയൊക്കെ ആ സമയത്ത് നമ്മൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്തായാലും ചിലർ ഉറക്കത്തിലായിരിക്കും മരിച്ചു പോകുക, അല്ലേ? അപ്പം നമുക്കൊന്നും അറിയാൻ പറ്റുള്ളൂ. പക്ഷെ വളരെ പരാക്രമമൊക്കെ അതിനു മുമ്പ് കാണിക്കും. അതിന് ശേഷം വളരെ സൂക്ഷ്മമായിട്ടാവും പിന്നെ ശ്വാസം വരിക, അങ്ങനെയൊക്കെ. എന്നാലും നമ്മുടെ ബന്ധുക്കളാണെങ്കിൽ നമുക്കതൊന്നും മനസ്സിലാവില്ല. മറ്റുള്ളടത്ത് പോയിട്ടാണെങ്കിൽ നമ്മൾ അത് ഇങ്ങനെ ആവാം അങ്ങനെ ആവാം എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമ്മൾക്കൊന്നും അറിയാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മൾ മാറും. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ രണ്ട് പ്രവാഹങ്ങളും തുല്യ പ്രാണായാമ യോഗി എതിർദിശകളിൽ ശ്വാസത്തെ സഞ്ചരിപ്പിക്കുന്നു. അതായത് മൂക്ക് ഇങ്ങനെ അടച്ചു പിടിച്ചുകൊണ്ട് രണ്ട് വിരൽ ഇങ്ങനെയാണ് പ്രാണായാമം ചെയ്യുമ്പോൾ, എന്നിട്ട് ഈ മൂക്ക് തുറന്ന് ഇതിലൂടെ ശ്വാസം എടുത്ത് ഇങ്ങനെ വിട്ട് കുറച്ച് നേരം അത് അകത്ത് കുംഭകം എന്ന് പറഞ്ഞ് പിടിച്ചോണ്ടിരുന്ന് അങ്ങനെയാണ് ശ്വാസം. ഇപ്പം 4 അല്ലെങ്കിൽ 5 എണ്ണണ വരെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിക്കും. അത് കഴിഞ്ഞ് 5 എണ്ണണ വരെ അത് ഉള്ളിൽ പിടിക്കും. പിന്നെ 10 എണ്ണണ വരെ ശ്വാസം വിട്ടുകൊണ്ടിരിക്കും. എത്രയാണോ എടുക്കണത് അതിനിരട്ടി സമയമാണ് ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട് ഇരിക്കുക. അങ്ങനെ ശ്വാസത്തിൽ അർപ്പിതമാകുമ്പോൾ രേചകം, വായുപ്രഹങ്ങൾ രണ്ടും സ്തംഭിക്കുമ്പോൾ കുംഭകം. ഈ കുംഭയോഗം പരിശീലിച്ചിട്ട് ആത്മസാക്ഷാത്കാരം പൂർണ്ണതയ്ക്കായി ജീവിത ദൈർഘ്യം കൂട്ടാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ടെൻഷനൊക്കെ ഒഴിയും. നമ്മളൊരു 15 മിനിറ്റ് നേരം എന്നും ഇങ്ങനെ പ്രാണായാമം ചെയ്താൽ നമുക്ക് വളരെ ഇതാണ്, ശബ്ദത്തിനായാലും നല്ലതാണെന്ന് പറയും. ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഇതാണ് പറഞ്ഞത് എന്നോട്, പ്രാണായാമം ചെയ്യുക 15 മിനിറ്റ് നേരം. അപ്പോൾ ഒന്നാമത് നമ്മൾ ആ സമയത്ത് അപ്പം സംസാരിക്കില്ലല്ലോ, മിണ്ടാണ്ടിരുന്നുള്ളൂ അല്ലേ കുറച്ചു നേരം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം വരും എന്ന് പറഞ്ഞു. അപ്പോൾ കുംഭകയോഗ പരിശീലനം കൊണ്ട് യോഗി തൻ്റെ ജീവിതത്തിൻ്റെ ദൈർഘ്യം അനേകം വർഷങ്ങളായി വർദ്ധിപ്പിക്കാനും സാധിക്കും. അതാണ് സന്യാസിമാരൊക്കെ ഇതൊക്കെ ശീലിക്കുന്നതുകൊണ്ട് അവർക്ക് അവരുടേതായ സമയത്ത് ആത്മാവിനെ നഷ്ടപ്പെടുത്താനും അവർ പരിശീലിക്കും. അപ്പൊ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയില്ല. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നത്, മാംസയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. 14-ാമത്തെ അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകം. ഭഗവാന്റെ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ക്ഷണേന ആത്മീയ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. കൃഷ്ണാബോധവാനായ വ്യക്തിയുടെ തുടക്കം തന്നെ അതീന്ദ്രിയതയിൽ നിന്നാണ്. അയാൾ എപ്പോഴും ആ അവബോധത്തിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യുന്നു.
പിന്നെ കൃഷ്ണപ്രസാദം ആദ്യം ഭഗവാന് നിവേദിച്ച് ആഹാരം മാത്രം ഭക്ഷിക്കുമ്പോൾ ആഹാര നിയന്ത്രണം. അപ്പൊ ഭഗവാന് കൊടുക്കാൻ പറ്റിയ ഭക്ഷണം മാത്രമായിരിക്കും ഉണ്ടാക്കുക. അപ്പൊ അത് നിയന്ത്രിച്ചുകൊണ്ട് ഫലം താനെ സിദ്ധിക്കുന്നു. ആഹാരം ചുരുക്കുന്നത് എപ്പോഴും ഇന്ദ്രിയ സംയമനത്തിന് സഹായകമാണ്. ശ്ലോകം 30. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്നവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ യജ്ഞം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവര് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കും. ഇന്ദ്രിയ സുഖഭോഗ ആസക്തി എത്രയേ ഭൗതികാസ്തിത്വത്തിന്റെ മൂലകാരണം. അതുകൊണ്ടാണ് നമ്മളെ ഭൗതികതയിൽ നിന്ന് വിട്ടുപോകാൻ. എല്ലാവർക്കും അങ്ങനെയാണ്. നാമം ജപിക്കാനൊക്കെ ഇതാണ്. പക്ഷെ ഭക്ഷണം അതിൽ നിന്നൊന്ന് വിട്ടുപോരാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടാണ് എന്ന് പറയും, അല്ലെ? അപ്പൊ ഭൗതിക ജീവിതത്തിലെ പാപപ്രതികരണത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് ഈ യോഗസ്ഥിതികളെല്ലാം സഹായിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയോ ശാശ്വതമായ ദൈവ സാമ്രാജ്യത്തിലും അവർക്ക് പ്രവേശിക്കാൻ സാധിക്കും. ന്യായം ലോകാസ്ത്യ യജ്ഞസ്യ കുതോന്യ കുരു സത്തമ കുരു സ്രഷ്ട. യജ്ഞ അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല. പിന്നെയല്ലേ പരലോകത്തിൽ, ഈ ഭൗതിക ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ യജ്ഞം ചെയ്യണം. പിന്നെ പരലോകത്തിൽ വന്നാലും അങ്ങനെ. അപ്പൊ ഇതിവിടെ പോലും ചെയ്യാൻ പറ്റാത്തവരെങ്ങനെയാ പരലോകത്തിൽ വന്നാൽ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഇന്ദ്രിയ സുഖഭോഗം അവസാനമായി ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായ മോചനം നേടാനുള്ള ഉപായം എന്നിങ്ങനെ വഴികൾ നിർദ്ദേശിച്ചുകൊണ്ട് രക്ഷപ്പെടുവാനുള്ള വിവിധ യജ്ഞങ്ങളും നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഉതകും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ തന്നെ സാമ്പത്തിക ഭദ്രത ഉണ്ടാവും, അത് ഉറപ്പാണ്, അല്ലെ? നമ്മൾ എന്ത് കണ്ടാലും അത് വേണം എന്ന് പറയുമ്പോഴാണ് നമ്മുടെ സമ്പത്തും എല്ലാം പല വഴിക്ക് പോകുക. അതുകൊണ്ട് മുമ്പ് വിവരിച്ച പോലെ യജ്ഞത്തിലൂടെ എത്ര ഈ പരിപൂർണത കൈവരുന്നത്. അപ്പൊ കൃഷ്ണാബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയ നിയന്ത്രണം വഴി കൃഷ്ണാബോധത്തോടെ ആത്മനിയന്ത്രണം സ്വീകരിച്ച് ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് എന്ത്? കൃഷ്ണാവബോധം. ഭൗതികതയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കൃഷ്ണ അവബോധം. ഏവം ബഹുവിധായജ്ഞാ വിദദ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധിതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. വേദങ്ങളിൽ എഴുതി വച്ചിട്ടുള്ളതനുസരിച്ചാണ് ആരായാലും യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നത്. അവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നും ഉളവായതുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാൻ സാധിക്കും. എല്ലാം വേദത്തിനനുസരിച്ച് ജീവിക്കാനുള്ളൊരു മാനസിക അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാനിൽ എത്തിച്ചേരാൻ സാധിക്കും. മുൻപ് വിവരിച്ചതുപോലെ പലതരത്തിലുള്ള പ്രവർത്തകർക്ക് അനുയോജ്യമായ വിധത്തിൽ പലതരത്തിലുള്ള യജ്ഞങ്ങൾ നമ്മൾ കുറേ ഇതുകൾ കണ്ടു. അഷ്ടാംഗയോഗ, കർമ്മയോഗ, അങ്ങനെയൊക്കെ ഓരോന്ന് കണ്ടു. അതിനനുസരിച്ച് ഏതിൽ വേണമെങ്കിലും നമുക്ക് യജ്ഞങ്ങൾ വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ചെയ്യാം. മനുഷ്യർ ശാരീരിക അവബോധത്തിൽ മുഴുകി നിൽക്കുന്നു. ആയതിനാൽ ഈ യജ്ഞങ്ങളെല്ലാം ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ അവയുടെ എല്ലാം അന്തിമ ലക്ഷ്യം ഭഗവാനിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്, മുക്തിയാണ് താൻ. ഇത് ഭഗവാൻ സ്വയം വ്യക്തമാക്കുന്നുണ്ട്. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഹേ ശത്രുജ്ഞയ, ശത്രുക്കളെ ജയിച്ചവനെ, ദ്രവ്യയജ്ഞത്തേക്കാൾ, അതായത് നമ്മുടെ കയ്യിലുള്ളതെല്ലാം ത്യജിക്കുക, ദ്രവ്യയജ്ഞത്തേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. എല്ലാതും സ്വന്തമായുള്ളതിന് ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. അറിവ്, വേദങ്ങളിലും പുരാണങ്ങളിലും ഉള്ള
അറിവ് നേടുന്നത് അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ത്തോടെ ചെയ്യുന്ന യജ്ഞം സർവകർമ്മത്യാഗങ്ങളെയും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യ ജ്ഞാനത്തിലാണ്. ഭാവാർത്ഥം: പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനം, അതായത് കൃഷ്ണബോധത്തില് മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. ഇതിനെല്ലാം ഇതായി അവസാനം കൃഷ്ണബോധത്തിൽ എത്തിച്ചേരും നമ്മള്. കർത്താവിന്റെ പ്രത്യേക വിശ്വാസത്തിനനുസരിച്ച് യജ്ഞങ്ങൾ ചിലപ്പോൾ വ്യത്യസ്ത രൂപം കൈക്കൊള്ളും. ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഭൗതിക കർമ്മങ്ങളാണ് അതെല്ലാം. അതീന്ദ്രിയ ജ്ഞാനതലത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ ആ കർമ്മങ്ങൾ ആധ്യാത്മിക നിലയിൽ എത്തിച്ചേരും. അവബോധത്തിന്റെ ഭിന്ന ഭാവങ്ങളെ മുൻനിർത്തിയാണ് യജ്ഞങ്ങളെ ബലോദ്ദിഷ്ടമെന്ന നിലയ്ക്ക് കർമ്മകാണ്ഡമെന്നും മറ്റ് ചിലപ്പോൾ ജ്ഞാനോദ്ദിഷ്ടങ്ങൾ എന്ന നിലയ്ക്ക് ജ്ഞാനകാണ്ഡമെന്നും വിളിച്ചു വരുന്നത്. എന്നാൽ ലക്ഷ്യം ജ്ഞാനമാകുന്നതാണ് ഉത്തമം. അപ്പൊ കർമ്മകാണ്ഡത്തിൽ നിന്ന് ജ്ഞാനകാണ്ഡത്തിലേക്ക് എത്താം. പക്ഷേ എല്ലാത്തിൻ്റെയും ഇതെന്താണ്? അറിവ് ലഭിക്കുക. എന്തറിവ്? ഭഗവാനാണ് ഇതിൻ്റെ എല്ലാം. ഭഗവാനിലേക്ക് എത്തുന്നതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളൊരു അറിവ് ലഭിക്കുകയാണ് ഏറ്റവും ഉത്തമം. ശ്ലോകം 34 ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ശ്ലോകമാണ്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. കാണാതെ പഠിക്കേണ്ടത് ഉണ്ടല്ലേ? തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. എന്താണ് പ്രണിപാതേന? തദ്വിദ്ധി പ്രണിപാതേന, ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച്. എന്താണ് തദ്വിദ്ധി? ഓരോരുത്തരെ ഇതിനനുസരിച്ച് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ദണ്ഡ നമസ്കാരം കൊണ്ടും. തദ്വിദ്ധി പ്രണിപാതേന, ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ദണ്ഡ നമസ്കാരം. എന്താണ് ദണ്ഡ നമസ്കാരം എന്ന് വെച്ചാൽ ഗുരുവിനെ പ്രണമിക്കുക. 2 തരത്തിലുണ്ട് അല്ലെ? ആണുങ്ങളാണെങ്കിൽ സർവാംഗ പ്രണാമം ചെയ്യും. പെണ്ണുങ്ങള് അങ്ങനെ കിടക്കില്ല, മുട്ടുകുത്തി തലകുമ്പിട്ട് അവര് പ്രണാമം ചെയ്യും അല്ലെ? പഞ്ചാംഗ പ്രണാമം. പ്രണാമം 5 അംഗങ്ങള് നിലത്ത് സ്പർശിച്ചുകൊണ്ടുള്ളത്. അപ്പൊ പരിപ്രശ്നേന, താഴ്മയോട് ചോദിച്ചറിയണം. ഗുരുവിന്റെ അടുത്ത് ചെന്നിട്ട് എത്ര വരെ പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ അല്ല ചോദിക്കേണ്ടത്. പരിപ്രശ്നേന, താഴ്മയോട് ചോദിച്ചറിയണം. സേവയാ, സേവ കൊണ്ട്, അല്ലാണ്ട് ചോദ്യങ്ങൾ കൊണ്ടല്ല, സേവ കൊണ്ട്. ഗുരുവിന് എന്താണോ ആവശ്യമെന്ന് കണ്ടറിഞ്ഞ് ആ സേവ ചെയ്തുകൊണ്ട്. അതാണ് തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. സേവ കൊണ്ട്, പരിപ്രശ്നേന താഴ്മയോടെ ചോദിച്ചറിഞ്ഞു. പിന്നെന്താ? ഉപദേശന്തി തേ ജ്ഞാനം. ഉപദേശന്തി സേവ കൊണ്ടും യജ്ഞങ്ങളെ കുറിച്ചുള്ള വിജ്ഞാനം. വിദ്ധി, അറിയുക. തദ്വിദ്ധി, അവിടുത്തെ വിദ്യയാണ് അറിയുക. എന്ത് വേണം? തത്ത്, അതിനെ, യജ്ഞങ്ങളെ കുറിച്ചുള്ള വിജ്ഞാനത്തെ അറിയണം. തത്വദർശിന, തത്വദർശികളായ. ജ്ഞാനിനഃ, ആത്മജ്ഞാനികൾ. നിനക്ക് ജ്ഞാനം, അറിവ്. ഉപദേശന്തി, ഉപദേശിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഗുരുവിനില് കടാക്ഷം വരുമ്പോൾ നിനക്ക് അറിവ് ഉപദേശിച്ചു തരും. അതാണ് ആ ശ്ലോകത്തിന്റെ മീനിങ്. ഇവിടെ നോക്കുക. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. എപ്പോഴും ശ്ലോകം പഠിക്കുമ്പോൾ വിവർത്തനം മസ്റ്റാണ് കേട്ടോ. അതും കൂടി കംപ്ലീറ്റ് പറയുമ്പോഴാണ് ഇത്. അപ്പൊ എപ്പോഴും ശ്ലോകം പഠിക്കാനുള്ള ശ്ലോകത്തിന്റെ വേർഡ് ടു മീനിങ്ങും മനസ്സിലാക്കി വയ്ക്കുക, വിവർത്തനവും മനസ്സിലാക്കി വയ്ക്കുക. അപ്പൊ ഒരിക്കലും അത് മറന്നു പോകില്ല. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം. ഉപദേശന്തി, നമ്മൾക്ക് ഉപദേശിച്ചു തരും. തേ, നിനക്ക്. ജ്ഞാനം, അറിവ്. ജ്ഞാനിന തത്വദർശിന, തത്വദർശിനികളായ ജ്ഞാനികൾ നിനക്ക് ഉപദേശിച്ചു തരും. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കണം. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ
അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗം പ്രയാസമുള്ളതാണ്, സംശയമില്ല. ആത്മസാക്ഷാത്കാരം ലഭിക്കണം എന്നുണ്ടെങ്കിൽ അത് എന്താണ്, പ്രയാസമുള്ളത് കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഭഗവാൻ തന്നെ അത് കാണിച്ചു തരികയാണ്. എന്താണ്? ഭഗവാൻ സാന്ദീപനി മഹർഷിയുടെ അടുത്ത് പോയി 64 ദിവസം കൊണ്ട് എല്ലാതും 64 കലകളും ഒരേപോലെ പഠിച്ചു വന്നു. അപ്പൊ അതെന്തിനു വേണ്ടിയാണ്? ഭഗവാൻ ഇതൊന്നും അറിയേണ്ട കാര്യമില്ല, മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഭഗവാൻ എന്തും ചെയ്ത് കാണിച്ച് തന്നിട്ടുണ്ട്, അതുപോലെ നിങ്ങളും ചെയ്യണം എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഭഗവാൻ പോലും മഹർഷിയെ സമീപിച്ചത്. ഒരു ശിഷ്യ പരമ്പര എന്നുള്ള തത്വത്തെ അനുവർത്തിക്കാത്ത ആർക്കും വിശ്വാസ്യനായ ഒരു ഗുരുവാകാൻ സാധ്യമല്ല. ശിഷ്യ പരമ്പരയിൽ നിന്നുള്ള ഗുരുവായിരിക്കണം. ഭഗവാനാണ് ആദിമ ഗുരു. ആദിമ ഗുരു തന്നെ ഭഗവാനാണ്. ഗുരു ശിഷ്യ പരമ്പരയിൽപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ഉപദേശം അതേപടി സ്വശിഷ്യന് പകർന്നു കൊടുക്കാൻ സാധിക്കും, പകർന്നു കൊടുക്കാനായിട്ട് കഴിയും. മൂഢന്മാരായ നാട്യക്കാർ സൃഷ്ടിക്കുന്ന കപട പദ്ധതികളിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കും സാധ്യമല്ല. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ധർമ്മത്തിൻ്റെ മാർഗം. അത് ഊഹാപോഹങ്ങൾ കൊണ്ടറിയാനുള്ളതല്ല. ഒരു ആത്മീയ ഗുരുവിനെ നമ്മൾ സമീപിച്ച് ആ ഗുരുവിൽ നിന്ന് നമ്മൾ എങ്ങനെയായിരിക്കണം? ഗുരുവിൽ നിന്ന് ചോദിച്ച് തദ്വിദ്യ പ്രണിപാതേന എങ്ങനെ ഇത് ചെയ്യണം? അദ്ദേഹത്തെ സേവിച്ച് അദ്ദേഹത്തിൽ നിന്ന് അറിയണം. ആത്മീയ ഗുരുവിനെ പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കണം. എന്തിപ്പത് ഗുരുവിൻ്റെ തന്നെ ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ട ആവശ്യം? അങ്ങനെയുള്ളൊരു മനോഭാവമല്ല വേണ്ടത്. ഒരു ഭൃത്യനെ പോലെ, ഒരു സേവകനെ പോലെ ആയിരിക്കണം നമ്മൾ. അങ്ങനെ വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാവില്ല. എങ്ങനെയായിരിക്കണം? ഗുരുവിൻ്റെ പരീക്ഷണങ്ങളൊക്കെ നടത്തും ഗുരു. അപ്പൊ അതിലൊക്കെ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. പെട്ടെന്ന് ഗുരുവിന് മനസ്സിലാവും ഒരാളെ ആ ബോഡി സ്റ്റൈലും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അല്ലെ, എങ്ങനെയുള്ളതാണ്. ആ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. എന്നുവെച്ചാൽ അവരുള്ളിലും പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിലും പരമാത്മാവുണ്ട്. അവർ തമ്മിൽ ആശയവിനിമയം നടത്തും. അതിനുള്ള കഴിവ് ഗുരുവിന് വരും. അപ്പോൾ ഗുരു അയാളെ അനുഗ്രഹിക്കും. ഈ ശ്ലോകത്തിൽ അന്ധമായ അനുസരണയെയും നിരർത്ഥകങ്ങളായ ചോദ്യങ്ങളെയും തള്ളിപ്പറയുന്നു. അന്ധമായിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, ശരിക്കും മനസ്സിലാക്കി ഗുരുവിനെ തന്നെ നേർവഴിക്ക് നടത്താൻ സാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഗുരുവിനെ തിരഞ്ഞെടുക്കാൻ. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു സ്വാഭാവികമായും ശിഷ്യരോട് കാരുണ്യമുള്ളവരാണ്. അതുകൊണ്ട് ശിഷ്യൻ വിനയാന്വിതനും സദാ സേവന സന്നദ്ധനുമായിരിക്കുമ്പോൾ പ്രശ്നോത്തര വിനിമയം പരിപൂർണമായിരിക്കും. യജ്ഞാത്വാന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദൃശ്യസ്യാത്മാന്യധോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എൻ്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. ഇതെല്ലാം ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്, അതിൽ ഒരംശമാണ് ഞാനും എന്നുള്ളൊരു ബോധം വരും. അപ്പം അതുകൊണ്ട് പ്രാപഞ്ചിക വസ്തുക്കളെല്ലാം അംശങ്ങളായി വിഭജിക്കപ്പെടുമ്പോൾ അവയുടെ ആദിമ സത്ത നഷ്ടപ്പെടുന്നില്ല. അത് നമ്മൾ ഈ ഉപനിഷത്തിൽ പഠിച്ചിട്ടുണ്ട്. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. എല്ലാം ഇതിൽ നിന്നെടുത്താലും എല്ലാതും പൂർണ്ണമായി തന്നെ നിൽക്കും എന്നുള്ളത്. അപ്പോൾ നിരപേക്ഷമായ ശാസ്ത്രത്തിൽ വേണ്ടുന്നത്ര അറിവ് നേടാത്തതുകൊണ്ട് നാം ഇന്നും മായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് എന്താണ്, കുറച്ചൊരറിവ് കിട്ടുമ്പോഴത്തേനും നമ്മൾക്ക് ഒരു സാധനം വരും. എന്താണത്? അഹങ്കാരം എന്ന് പറഞ്ഞൊരു വസ്തു നമ്മളിൽ കയറിപ്പറ്റും അല്ലേ. ഞാനാണ് ഏറ്റവും ടോപ്പ് എന്നുള്ളൊരു മട്ടിൽ വരും. ബാക്കിയുള്ളവരൊക്കെ എന്നെ ഇങ്ങനെയൊക്കെ പറയണതിൽ ഞാൻ കേട്ട് കണ്ട ഒരു കാര്യമില്ല എന്നുള്ളൊക്കെ വരും. അപ്പം അതുകൊണ്ട് അപ്പം ഭഗവാനെ മറക്കാൻ തുടങ്ങും.
മനുഷ്യൻ, ദേവൻ, മൃഗങ്ങൾ തുടങ്ങിയ വിവിധ ശരീരങ്ങളിൽ മാറി മാറി കഴിഞ്ഞു കൂടുന്നു. നമ്മൾ പല പല ജന്മങ്ങളെടുത്താണ് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തെ വിസ്മരിച്ചതിൽ നിന്ന് ഉളവാകുന്നതാണ് ഈ ദേഹവ്യത്യാസങ്ങൾ. പല പല ജന്മങ്ങൾ ദേഹങ്ങളിലൂടെ കടന്നു പോണത് ഭഗവാനെ വിസ്മരിക്കുമ്പോഴാണ്. കൃഷ്ണാബോധത്തിലൂടെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഈ മായയിൽ നിന്ന് മുക്തരാവും. എന്തുകൊണ്ടാണ് ചിലപ്പോൾ ചെറിയ കുട്ടികൾ വരെ ഭയങ്കരമായിട്ട് അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ പറയുന്നത്. അവര് പല പല ജന്മങ്ങളിൽ ശേഖരിച്ചു വെച്ച അറിവുകളുമായിട്ടാണ് ഇവിടെ വന്ന് ജനിക്കുന്നത് തന്നെ. അവസാനത്തെ ഒരു ജന്മമായിട്ടായിരിക്കും അവര് ഇവിടെ വന്ന് അത്രയും അറിവിലുള്ളത് അല്ലെ കുട്ടികൾ വരുന്നത്. അങ്ങനെ അപ്പൊ ഗുരുവിൽ നിന്ന് മാത്രമേ ലഭിക്കൂ. അപ്പൊ നമ്മള് അന്തം വിട്ടു പോകും. ഈ കുട്ടി എന്താ ഇത്രയും ശ്ലോകങ്ങളൊക്കെ കാണാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും? അതെന്താണ്? ഈ ഒരു ജന്മത്തിൽ നിന്ന് കിട്ടിയ വാസന അല്ലാതെ പല ജന്മങ്ങളിൽ ശേഖരിച്ചു വെച്ചിരിക്കണേ. ഇത് മാത്രമാണ് നമ്മൾക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുക. ആധ്യാത്മിക അറിവ് മാത്രം. ഭൗതികമായ ഒന്നും നമ്മൾക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സ് ക്ലീനാക്കി ഈ ആധ്യാത്മിക അറിവ് നിറച്ചു വെച്ചാൽ അടുത്തൊരു ജന്മത്തിൽ നമ്മൾ വിശിഷ്ട ജന്മം കിട്ടുകയും ചെയ്യും. അത് പൂർത്തിയാക്കാനുള്ള ഒരു അവസരം ഭഗവാൻ തരുകയും ചെയ്യും. അപ്പൊ എന്താണ്? കൃഷ്ണബോധത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ മുക്തിപഥത്തിലാണെന്ന് മനസ്സിലാക്കാം. മുക്തർ ഹിത്യാന്യധാരൂപ സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് ഭാഗവതത്തിൽ പറഞ്ഞ മുക്തി എന്നാൽ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപ പ്രാപ്തിയാണ്. അതായത് കൃഷ്ണാവബോധം ആണ്. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമ സർവം ജ്ഞാനപ്ലവയനേവ വൃജനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ പറ്റും. നമ്മൾ എത്ര പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായാലും അവസാനം നമ്മൾ എത്തിപ്പെടേണ്ട അടുത്ത് ഇപ്പം എത്തിപ്പെട്ടിട്ടുണ്ട്. ആ തോണിയിൽ കയറിയിരുന്ന് ഭഗവാനെ കപ്പിത്താനാക്കുക. അപ്പോൾ നമ്മൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കും. കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തൻ്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് വ്യക്തമായി അറിയുക. നമുക്ക് എന്തുകൊണ്ടാണ് ഈ കൃഷ്ണ കഥകളൊക്കെ കേൾക്കുമ്പോൾ സന്തോഷം വരാൻ കാരണം? നമ്മുടെ ശരിയായിട്ടുള്ള മൂലസ്വരൂപം അതാണ്. നമ്മൾ ഭഗവാന്റെ ഒരു പാർട്ട് ആൻഡ് പാർസലാണ്, ഒരു പാർസല് തന്നെയാണ് നമ്മൾ. അതുകൊണ്ടാണ് അതെല്ലാം പറയുമ്പോൾ നമുക്ക് അതിൽ ഒരു എന്താണ് ഇത് കേട്ടുള്ള വിരസതയൊന്നും ഇല്ലാതെ വരും. ജ്ഞാനമാകുന്ന സമുദ്രത്തിൽ നിലയ്ക്കാത്ത ജീവിത സമരത്തിൽ നിന്ന് ഒരാളെ ക്ഷണേന രക്ഷപ്പെടുത്തുവാൻ കൃഷ്ണാബോധത്തിന് കഴിയും. ഭൗതിക ലോകത്തെയാണ് പറയുന്നത് ജ്ഞാന സമുദ്രം. എന്തുകൊണ്ടാണ്? എപ്പോഴും സമുദ്രത്തിൽ എപ്പോഴും തിരകൾ വന്നടിച്ചുകൊണ്ടിരിക്കണ പോലെ നമ്മുടെ ജീവിതത്തിലും എപ്പോഴും ദുഃഖവും സന്തോഷവും മാറി മാറി വന്ന്, ദുഃഖമായിരിക്കും അധികവും കൂടുതലുണ്ടാവുക, മാറി മാറി വന്ന് അടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ദുഃഖങ്ങൾ ഒരാൾക്ക് ദുഃഖം മാത്രമല്ല വരിക, എന്തായാലും അതിൻ്റെ പിറകെ ഒരു സന്തോഷം വരും. അത് നമ്മൾ എത്ര പറഞ്ഞാലും കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിട്ട് ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴായിരിക്കും നിസ്സാരം പോലും, ഓ എനിക്ക് വേണ്ടി ഇത്രയും ഞാനത് ആഗ്രഹിച്ചപ്പോഴത്തേനും ഇത് ലഭിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം, അതിന് നന്ദി പറയാ. അപ്പൊ വീണ്ടും ഭഗവാൻ അതിനനുസരിച്ചുള്ളൊരു സന്തോഷങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. കടലിൽ ജീവൻ നിലനിർത്താനുള്ള സമരം കടുത്തതാണ്. ആ നീന്തൽക്കാരനെ പിടിച്ച് കയറ്റാൻ വരുന്ന ആളാണ് ഉത്തമനായ രക്ഷകൻ. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സമ്പൂർണ്ണ ജ്ഞാനമാണ് മുക്തിക്കുള്ള മാർഗം. കൃഷ്ണബോധം ഈ തോണി വളരെ ലളിതമാണ്, അത്ര തന്നെ ശ്രേഷ്ഠവുമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുക ഈ സംസാര സാഗരം കടക്കാനുള്ള തോണിയാണ് കൃഷ്ണാവബോധം. അത് വിട്ടുകളയരുത്. അപ്പൊ നമ്മൾ കുറേ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെയുള്ളൊരു ഓരോ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അല്ലാണ്ട് മറ്റുള്ളവരല്ല. പ്രാരാബ്ധ കർമ്മവും അങ്ങനെ ഓരോന്നും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ കുറേ പാപം ചെയ്താല് അതൊന്നും പെട്ടെന്ന് അനുഭവിക്കാനുള്ളതല്ല. അതൊക്കെ പ്രാരാബ്ദവും കൂടം ബീജം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മുന്നേ പഠിച്ചിട്ടുള്ളതാണ്. അതെല്ലാം വരുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ളതാണ് കൃഷ്ണാബോധം എന്ന ഈ തോണി. യഥൈതാംസി സമിദ്ധോഗ്നിർഭസ്മാസാത് കുരുതേ അർജുന
ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരു ദേ തഥാ. എന്താണ്? ശരീരമല്ല, അല്ലയോ അർജുന, കത്തുന്ന ഒരു വിറകിനെ തീ എന്ന പോലെ അജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഭഗവത്ഗീത നമ്മൾ ഇത്ര ഡീപ്പായിട്ട് പഠിക്കാനായിട്ട് ഒരു അവസരം നമുക്ക് കിട്ടിയിരിക്കുകയാണ് അല്ലെ. നമ്മൾ വിചാരിച്ചിട്ടില്ല ഈ ബുക്ക് കയ്യിലെടുക്കുമ്പോൾ ആദ്യത്തെ ശ്ലോകം എത്ര കഷ്ടപ്പെട്ടായിരിക്കും നമ്മൾ വായിച്ചിട്ടുണ്ടാവുക. അത് കഴിഞ്ഞപ്പോ ഏതെങ്കിലും ഒരു അധ്യായം, ഇപ്പൊ ഭഗവത്ഗീത പാരായണത്തില് ഏത് അധ്യായം കിട്ടിയാലും നമ്മൾക്ക് വായിക്കാം എന്നുള്ള ഒരു സ്ഥിതിയിലേക്കായി. ആദ്യം പറയുമ്പോ അതിനു മുമ്പ് ഒരാഴ്ച, 2 ദിവസം, 3 അല്ലെങ്കിൽ ഒരാഴ്ച മുന്നെങ്കിലും പറയണേ മാതാജി എന്ന് പറയും. എന്നാലാണ് നമുക്ക് വായിച്ച് നോക്കിയൊന്ന് പാരായണം ചെയ്യാൻ പറ്റുക. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെയില്ല, തലേ ദിവസം ഇട്ടാലും നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ അതെന്താണ്? ആ ജ്ഞാനം നമ്മൾക്ക് ഭഗവാനായിട്ട് നമുക്ക് കൂടുതൽ ഈസിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇടയ്ക്ക് ഒരേ വേട് തപ്പ്, അത് ഇപ്പൊ ആർക്കായാലും ഉണ്ടാവും, ഏത് ആൾക്കുണ്ടാവും. അതൊക്കെ ഒന്ന് തപ്പിയാലും നമ്മൾക്ക് വായിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വന്നു കഴിഞ്ഞു. ഭഗവത്ഗീതനെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞു. അതേ വേണ്ടു, അതാണ് ഏറ്റവും ബേസ്. ഈ ഭഗവത്ഗീത മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നൊന്നും, അതായത് ഇതിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ആശയങ്ങളാണ് അല്ലെ. പറഞ്ഞു നമ്മൾ വിചാരിക്കും പ്രഭുപാദ് എന്തൊക്കെയോ എഴുതി കൂട്ടിയത്, ഇത് തന്നെയല്ലേ അടുത്ത് കഴിഞ്ഞ ശ്ലോകത്തിൽ എഴുതിയത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അല്ല, അതെല്ലാം ഓരോ ശ്ലോകത്തിനനുസരിച്ച് തന്നെയാണ് ഓരോ ശ്ലോകത്തിലും. എന്തുകൊണ്ടാണ്? അത്രയും മന്ദബുദ്ധികളാണ് നമ്മൾ. പല പ്രാവശ്യം അത് പറഞ്ഞാൽ മാത്രമേ നമ്മുടെ തലയിൽ കൂടി കയറുള്ളൂ. അപ്പൊ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും, ഒരു പ്രിന്റർ വരെ ഇല്ലാത്ത സമയത്ത് എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതൊക്കെ ഇങ്ങനെ എഴുതി കൂട്ടിയത്. 2 മണിക്കൂർ 1 മണിക്കൂർ നേരം മാത്രം ഉറങ്ങിക്കൊണ്ട് ഇത് ഭഗവാനെ മാത്രം ആലോചിച്ചുകൊണ്ട്, അതേപോലെ രൂപഗോസ്വാമിയുടെ സമാധി സ്ഥലത്തേക്ക് നോക്കിയിരുന്നു കൊണ്ടാണ് അത്ര പ്രഭുപാദര് രാത്രികളിൽ ഇതെല്ലാം ചെയ്തത്. അപ്പൊ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ശരിക്കും പറഞ്ഞാല് പ്രഭുപാദരുടെ ബുക്ക് വായിച്ചാലും കൃഷ്ണ ബുക്ക് വായിച്ചാലൊക്കെ നമുക്ക് സങ്കടം വരും. ശരിക്കും പ്രഭുപാദരെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരും. അത്രയും നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും. ഇപ്പൊ ഭഗവാൻ അർജുനന് വേണ്ടിയിട്ട് ഇത് പറഞ്ഞത് നമ്മൾക്ക് വേണ്ടി. അതേപോലെ പ്രഭുപാദർ ഇത്രയധികം സഹിച്ചത് നമ്മൾക്ക് വേണ്ടിയാണെന്ന് ഓർക്കണം. അപ്പൊ അത് വായിച്ച് മനസ്സിലാക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള അവസരങ്ങളാണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പൊ അതിന് ജയ് പ്രഭുപാദ്. ഹരേ കൃഷ്ണ. പാപകർമ്മങ്ങളുടെ മാത്രമല്ല, അല്ലയോ അർജുന, കത്തുന്ന തീവിറകിന് എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ജ്ഞാനം കിട്ടിയത് ഈ ഭഗവത്ഗീതയിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെയൊക്കെ അതിന് ഭസ്മമാക്കാനുള്ള കഴിവുണ്ട്. ജീവാത്മാവ്, പരമാത്മാവ്, പരസ്പര ബന്ധം എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തെ ഇവിടെ അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നു. ആ ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, അതാണ് അഗ്നി എന്ന് പറയുന്നത്. അതിന് മനസ്സിലാക്കി കഴിഞ്ഞത് അഗ്നിയായി. അതിന് പുണ്യകർമ്മങ്ങളുടെയും കർമ്മഫലങ്ങള്, പാപകർമ്മങ്ങളുടെ മാത്രമല്ല, നമ്മൾ പുണ്യം ചെയ്താലും അതിനൊരു റെസിപ്രോക്കൽ ഉണ്ട്. അതിനൊരു എന്താണ്, ഫലത്തിന് ഒരു തിരിച്ച് ഒരു ഇതുണ്ട്. അതേസമയം ശുദ്ധകർമ്മത്തിന് മാത്രമാണ് ഫലത്തിന് ഇല്ലാത്തത്. അപ്പൊ അതുകൊണ്ട് പാപകർമ്മങ്ങളുടെയും പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ശാമ്പലാകുന്നു. കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം, അതാണ് ആ വാക്ക്. പ്രതിപ്രവർത്തനങ്ങളുടെ അവസ്ഥകളുണ്ട്. അങ്കുരാവസ്ഥ, ഫലോദയാവസ്ഥ, നേടിക്കഴിഞ്ഞ അവസ്ഥ. അതാണ് നേരത്തെ പറഞ്ഞത്. ബീജം, കൂടം എന്നൊക്കെ പറഞ്ഞത് നേടിക്കഴിഞ്ഞ അവസ്ഥ. പ്രാരാബ്ധകർമ്മം, അപ്രാരാബ്ധകർമ്മം, കൂടം. ആഗ്രഹങ്ങള് അടക്കുന്ന അവസ്ഥയ്ക്കാണ് കൂടം എന്നറിയാം. ബീജം എന്ന് വെച്ചാൽ അത് കുറച്ച് മുളച്ച് വരുന്നത് ബീജം. അങ്ങനെ 3 അവസ്ഥകള്. എന്നാൽ ജീവസത്തയുടെ മൂലസ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഇവയെ മുഴുവൻ ഭസ്മീകരിക്കും. ഒരാൾ പൂർണ്ണ ജ്ഞാനാവസ്ഥയിൽ എത്തുമ്പോൾ കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതുമായ എല്ലാ കർമ്മഫലങ്ങളും നശിച്ചുകൊള്ളും. വേദങ്ങൾ ഘോഷിക്കുന്നു, ഉഭേ ഉഹൈ വേഷേ ഏതേ തരത്യമൃത സാധുസാധൂനി. ഒരാൾ പുണ്യപാപ ഫലങ്ങൾക്ക് അതീതനാകുന്നു. പുണ്യം ചെയ്താലും പാപം ചെയ്താലും ഏതെങ്കിലും ജന്മത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ ചിലവരുണ്ട്, കുറെ പൈസ ഒക്കെ കിട്ടി കഴിയുമ്പോ പാവങ്ങൾക്ക് വേണ്ടി കുറെ അന്നദാനമൊക്കെ നടത്തും. പക്ഷെ
എന്നിട്ട് 4 ഇതിലുള്ള ഫോട്ടോസ് എടുത്ത് അതെല്ലാം പേപ്പറിൽ ഇത് ചെയ്യാനോ അതിനു വേണ്ടിയാണ് അവർ ചിരിച്ചുകൊണ്ട് ഒരു പാവപ്പെട്ടവൻ്റെ അരിയത്തേക്ക് ഭക്ഷണം നീക്കി വെക്കണത് ക്യാമറയിൽ നോക്കിക്കൊണ്ടായിരിക്കും നീക്കി വയ്ക്കുക. അദ്ദേഹം അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളെന്തായിരിക്കും ചിരിച്ചുകൊണ്ട് ക്യാമറയിലേക്ക് നോക്കിയിട്ടായിരിക്കും. അദ്ദേഹം വിചാരിക്കുക എന്നാണോ എപ്പോഴാണ് ഈ ഫോട്ടോ എടുക്കൽ കിട്ടിയിട്ട് ആ ഭക്ഷണം ഒന്ന് എൻ്റെ കയ്യിലേക്ക് കിട്ടുകയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ മാധ്യമങ്ങൾക്ക് വേണ്ടിയുള്ള ഇപ്പോൾ ഫോട്ടോ എടുക്കണ തിരക്കിലായിരിക്കും. അപ്പം അതൊന്നും നമ്മളുടെ കൂടെ കൂട്ടൂല. അതിനൊന്നും നമ്മൾ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കേണ്ട. അതെല്ലാം വെറും കാണിക്കൽ മാത്രമാണ്. ഇപ്പം ധൃതരാഷ്ട്രര് ഒക്കെ എന്തുകൊണ്ടാണ് 100 മക്കള് ഇത് കിട്ടാൻ കാരണം? 100 പക്ഷികളെ വധിച്ചു. ആദ്യം മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. 100 പക്ഷികളെ വധിച്ച് വേടനായിരുന്നു ധൃതരാഷ്ട്ര മുൻ ജന്മത്തില്. അപ്പൊ ആ പാപം അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് 100 പുത്രരെ മൃത്യുവിനെ കൊടുക്കേണ്ടി വന്നു. 100 പുത്രരെ മരിച്ചു പോകാൻ കാരണം ഇതുകൊണ്ടാണ്. 100 പക്ഷികളെ കിളികളെ കൊന്ന ഒരു വേടനായിരുന്നു. അപ്പൊ നമ്മ എന്താണോ ആയിരുന്നത് ആ പാപം തീർത്തിട്ട് മാത്രമാണ്. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം 100 ജന്മം എടുത്തതിന് ശേഷം ഇതെല്ലാം ആ പാപങ്ങളൊക്കെ തീർന്ന് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് പുത്രന്മാരെ തന്നെ ലഭിക്കുക, അല്ലെ? നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ സത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നുമില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ കൃഷ്ണാബോധം ശ്രദ്ധിച്ചവന് മാത്രമാണ് സമാധാനം തേടി അലയേണ്ടി ഒന്നും വരില്ല. ശാന്തി തന്നിൽ തന്നെ അനുഭവപ്പെടും. ഈ ശാന്തിയും ജ്ഞാനവും കൃഷ്ണാബോധത്തിൽ എത്തിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയുടെ പരമമായ സന്ദേശം. ഭഗവത്ഗീതയുടെ സന്ദേശമാണിത്. അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നമ്മെ കൈപിടിച്ച് ഉയർത്തുന്നു. ശ്രദ്ധാവാം ലഭതേജ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അജിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. ശ്രദ്ധയോടുകൂടി, അതായത് വിശ്വാസം. ഇവിടെ ശ്രദ്ധ എന്ന് വെച്ചാൽ ദൃഢമായ വിശ്വാസം. ആ വിശ്വാസത്തിൽ എന്ന് കഴിഞ്ഞാൽ ജ്ഞാനത്തിന് അർഹനാണ്. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഹരേ കൃഷ്ണ. അതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിച്ച മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ സംയമനം ചെയ്തവനും അല്ലല്ലേ ഭാവാർത്ഥം. കൃഷ്ണനിൽ വിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാവബോധത്തിലുള്ള ആ ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധവാൻ എന്ന് പറയാം. ആ വിശ്വാസമാകട്ടെ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ടും ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നത് കൊണ്ടും കരഗതമാകുന്നതാണ്. ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം കളയുന്നതാണ് ഈ മന്ത്രോച്ചാരണം. ഇതിനു പുറമെ ഇന്ദ്രിയ നിയന്ത്രണവും വേണം. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയ ധമനവുമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാബോധജ്ഞാനം അനായാസേന താമസം വിനാ ലഭ്യമാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണില്ലേ? സ്ക്രീൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. സ്ക്രീൻ പോയോ എന്നൊരു സംശയം. ഏതിൽ നിൽക്കുന്നത്? മാതാജിയെ മാത്രമേ കാണുന്നു. ഇപ്പൊ കാണില്ലേ? അപ്പൊ വരുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം വേണം, കൃഷ്ണനിൽ വിശ്വാസം വേണം. ഇന്ദ്രിയ ദമനമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാബോധജ്ഞാനം അനായാസേന താമസമിന ലഭ്യമാകും. ശ്ലോകം 40. അജ്ഞശ്ചാത് ശ്രദ്ധാനശ്ച സംശയാത്മാവിനശ്യതി നായം ലോകോസ്തി നാപരോ നാസുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. എന്താണ്? ധർമ്മശാസ്ത്രങ്ങളെയൊക്കെ സംശയദൃഷ്ടിയ
ഇതൊക്കെ നടക്കണതാണോ? ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ? നമ്മളെ ഉള്ള സന്തോഷം വേണ്ടാന്ന് പറയാനാണോ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയണത്? എത്ര സന്തോഷത്തോടുകൂടി നമ്മൾ ജീവിച്ചിരുന്നതാണ് എന്നൊക്കെ ഉള്ള ഓരോ സംശയദൃഷ്ടിയാൽ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാബാധം ഒരിക്കലും ലഭിക്കില്ല. അവർ അധപ്പതിക്കുന്നു, അധപ്പതിച്ചു പോവുകയാണ് ചെയ്യണത്. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ശാസ്ത്രങ്ങളിലെ അറിവ് നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങള്, പ്രഭുപാദന്റെ ബുക്കൊക്കെ പഠിക്കുന്നതും. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളിലെ സിദ്ധാന്തങ്ങൾ വിശ്വാസത്തോടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അവർ ജ്ഞാനത്തിന്റെ വേദിയിലേക്ക് നമ്മെ ഉയർത്തപ്പെടും, കൈപിടിച്ച് ഉയർത്തും. ഈ അറിവ് മാത്രമാണ് ആധ്യാത്മ ജ്ഞാനത്തിന്റെ അതീന്ദ്രിയ മേഖലയിലേക്ക് മനുഷ്യനെ എത്തിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് സംശയാലുക്കൾക്ക് എന്താണ്? ആധ്യാത്മികമായ മുക്തിപദത്തിന് അർഹതയില്ല അവർക്ക്. ഒരാൾക്ക് വിജയം നേടണമെങ്കിൽ എന്ത് വേണം? ശിഷ്യ പരമ്പരയിൽപ്പെട്ട ശ്രേഷ്ഠരായ ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരണം. നമ്മൾ അതിനു വേണ്ടിയാണ് യത്നിക്കേണ്ടത്. ഒരു ആചാര്യനെ നമ്മൾക്ക് ലഭിക്കണം എന്ന് എപ്പോഴും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ട് ഈ ജന്മത്തിൽ തന്നെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശ്ലോകം 41. യോഗസന്യസ്തത കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. നീ യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എങ്ങനെയാണ് കർമ്മഫലങ്ങൾ ബന്ധിക്കാത്തത്? കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കും. സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം കർമ്മഫലങ്ങളെ ബന്ധിക്കപ്പെടുന്നില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഭഗവത് അംശം എന്ന നിലയിൽ തികച്ചും കൃഷ്ണാബോധമാർന്ന അയാൾ ആത്മനിഷ്ഠനായി കഴിഞ്ഞു. അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതനായി തീർന്നു. 42. അസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനസ്യനാത്മനഃ ചിദ്വൈനം സംശയം യോഗം ആദിഷ്ടോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത. യുദ്ധം ചെയ്യൂ, നീ നിന്റെ കർമ്മം ചെയ്യ്, എഴുന്നേൽക്ക്. എന്താണ് പറഞ്ഞത്? അജ്ഞാനത്താൽ ഉണ്ടാകുന്ന സംശയങ്ങളൊക്കെ ജ്ഞാനത്താലുള്ള വാള് കൊണ്ട് അറുക്കുക. നിന്റെ വാളെടുത്തിട്ട് ആ അജ്ഞാനമൊക്കെ അറുക്കുക. മനസ്സിൽ അറുത്ത് കളഞ്ഞിട്ട് എന്ത് വേണം? യോഗനിഷ്ഠനായി, യോഗം ഭഗവാനിൽ ചേർന്നിരിക്കുക. ആ യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ ജീവസത്തയുടെ സർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. സനാതന യോഗം. അതിന് ഒരിക്കലും നാശമില്ലാത്തതിനാണ് സനാതനം എന്ന് പറയാം. ഈ യോഗത്തെ ദ്രവ്യയജ്ഞം, ആത്മജ്ഞാനം, യജ്ഞത്തിന് പല ശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം. രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ശുദ്ധമായ ആധ്യാത്മിക പ്രവർത്തനം ദ്രവ്യയജ്ഞം ആത്മസാക്ഷാത്കാരത്തിലേക്ക് വഴിയൊരുക്കുന്നില്ലെങ്കിൽ തികച്ചും ഭൗതികമായി പോകുന്നു. ദ്രവ്യയജ്ഞം ഇപ്പൊ നമ്മള് ഇസ്കോൺകാർ തന്നെ പാവപ്പെട്ടവർക്കും ആസ്പത്രികളുടെ മുന്നിലൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു ഫലവും പ്രതീക്ഷിക്കാതെയാണ് അവർ കൊടുക്കുന്നത്. അതേസമയം പലരും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അതുപോലെ, മാധ്യമങ്ങൾക്ക് വേണ്ടി കൊടുക്കണം. അത് ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യണതാണ്. ഇസ്കോണിൽ ഇപ്പൊ ജയസാക്ഷി പ്രഭുക്ക് എല്ലാ ദിവസവും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഒക്കെ അവിടെ ഭക്ഷണം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ദിവസവും കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കണം. അതൊന്നും നമ്മുടെ പേപ്പറിലൊന്നും വരുന്നില്ല. അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർ പേപ്പറിലൊന്നും വരുന്നില്ല. അതേസമയം ഒരാൾ 20 പേർക്ക് ഭക്ഷണം കൊടുത്തു എന്നുണ്ടെങ്കിൽ എത്ര വലുതാക്കിയായിരിക്കും അത് പേപ്പറിൽ കൊടുക്കുക.
പേപ്പറിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ 500 ആളുടെ ഭക്ഷണം കൊടുക്കണം, ചെലവ് കൊടുക്കണം. 20 ആൾക്കായിരിക്കും ഭക്ഷണം കൊടുക്കുക, 500 പേർക്ക് ഭക്ഷണം കൊടുക്കണം. ഇത് വേണം പേപ്പറിൽ അതിൻ്റെ ഒരു ഫോട്ടോ വരണം എന്നുണ്ടെങ്കിൽ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അത് അങ്ങനെ ദ്രവ്യയജ്ഞം ഭൗതികമായി ഫലത്തിന് വേണ്ടി കൊടുത്താൽ അത് പാഴായി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ഒരു പുണ്യവും ലഭിക്കുന്നില്ല. മൂലസ്വരൂപത്തെ അറിയാനായിട്ടുള്ള പരമപുരുഷനെ സംബന്ധിക്കുന്ന എന്താ പൂർണ്ണമായ ജ്ഞാനം അയാൾക്ക് അനായാസന ലഭിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ എളുപ്പത്തെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന നിലയ്ക്ക് ഇത് പ്രയോജനപ്രദമാണ്. അപ്പൊ ജ്ഞാനം എന്ന് വെച്ചാൽ 3 പ്രമാണങ്ങളുണ്ട്: പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, ശബ്ദ പ്രമാണം. പ്രത്യക്ഷ പ്രമാണം കാണുന്നത്, അനുമാനം നമ്മൾ ഊഹിക്കുകയാണ് ചെയ്യുന്നത്, അങ്ങനെ. പിന്നുള്ളത് ശബ്ദപ്രമാണം, അതായത് സ്മൃതി, ശ്രുതി, ശാസ്ത്രം, സാധു, ഗുരു അവരിൽ നിന്നൊക്കെ ലഭിക്കുന്നത് ശാസ്ത്രപ്രമാണം. കാമ്യകർമ്മം ഫലേച്ഛയോടെ ചെയ്യുന്നതാണ് കാമ്യകർമ്മം. അപ്പൊ ജ്ഞാനയോഗം, തപസ്, സമ്പദ് പരിത്യാഗം, വേദാധ്യയനം, വർണ്ണാശ്രമധർമ്മം, സാമൂഹ്യ വ്യവസ്ഥ പുലർത്തിപ്പോരൽ, ഈ വിവിധ യജ്ഞങ്ങളെ കൃഷ്ണബോധം ഉണരാൻ സാധിക്കും വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിച്ചുകൊണ്ടായിരിക്കണം. ഇവിടെ നമ്മുടെ ക്ലാസ്സിൽ തന്നെ കുറേ പേര് അതിന് അർഹതയായിട്ടുള്ളവരുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സുകൊണ്ട് അതൊന്ന് നിങ്ങൾ ആഗ്രഹിക്കുക. എന്താണോ ഭഗവാന്റെ ഇച്ഛ അതിനനുസരിച്ച് വരട്ടെ, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആഗ്രഹിക്കുക. അപ്പം അത് എത്തും. അനാദികാലം മുതൽക്കുള്ള ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരാളായിരിക്കും വിശ്വാസനായ ആധ്യാത്മിക ആചാര്യൻ. ആധ്യാത്മിക ആചാര്യൻ ആരായിരിക്കും? ഭഗവാനിൽ നിന്ന് തുടങ്ങിയ ആ പരമ്പരയിൽപ്പെട്ട ഒരു ആധ്യാത്മിക ഗുരുവിനെ തന്നെ ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുക. വിശ്വാസ്യനായ ആധ്യാത്മിക ആചാര്യൻ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരാളായിരിക്കും വിശ്വാസ്യനായ ആധ്യാത്മിക ആചാര്യൻ. ആധ്യാത്മിക ആചാര്യൻ ആരായിരിക്കും? തെറ്റിപ്പോയ നമുക്ക് ഭഗവാനിൽ നിന്ന് തുടങ്ങിയ ആ പരമ്പരയിൽപ്പെട്ട ഒരു ആധ്യാത്മിക ഗുരു. ഹരേ കൃഷ്ണ. അത് വീണ്ടും ഇത് വരണം, എക്കോ വന്നല്ലേ. ഹരേ കൃഷ്ണ. അനാദികാലം മുതൽക്കുള്ള ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരാളായിരിക്കും വിശ്വാസനായ ആധ്യാത്മിക ആചാര്യൻ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ സൂര്യദേവന് നൽകി, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായ ഗീതോപദേശങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ആചാര്യൻ വ്യതിചരിക്കുകയില്ല. അതുകൊണ്ട് ഒരാൾ ഭഗവത്ഗീതയെ അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിധത്തിൽ തന്നെ അനുസരിക്കണം. ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും ഇതറിഞ്ഞവൻ ഗീതാധ്യയനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. അതീന്ദ്രിയജ്ഞാനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 4-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം പ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്.